Good morning, students. Hope you all are very fine. So today we are going to see about measuring the effectiveness online advertising and about the net analytics and network advertising everything. So this is the last part of the professional business skills. Okay. So with this class, mostly we will wind up the chapter and also the subject. So if you are needed, I'll take one more session with all the important questions in each chapter. So just like a revision, we'll have one class. So hope that is enough. So in all the chapters we can see which are important part, and we can give more stress on that. So while you prepare for examination, you can prepare in such a way. Okay, so today we'll see about how we can measure the effectiveness of online advertising. How we can measure it? So we can know that today we have increased traffic in the internet, or most of the people are going behind online. So the internet traffic is more. So from that we can know most of the people are following internet or they are accessing internet. So it is almost better we can give more advertisements about the products which will click in the market. So we can give more advertisements in the internet. So people are rethinking, and this is the right period, and we are going in this pandemic. It is always better to go online and to give more importance for the online advertising and all. So coming to the topic, it is the first point is increased traffic. That is, I have told you, most of the people are following internet and they are going online. So that we can take internet as a advertising category. Okay. Second one is conversations. So sometimes people land up in the conversation. Sometimes sales may happen. If people want to know about the product, that is entirely about the conversation. Conversations include different calls to action. So conversation always end up in some or another kind of action. So actions may be sales or clicks and registrations, etc. So sometimes people may click for the registration purpose. Sometimes people may click for more details of the product, or people may click for placing their order. So this is the end of the conversation. Say next is, sometimes banner ads are also used here to track viewer interaction from the first click to capture of registration. How the people are going through the first process to the last process. First process means when they start to look up at the advertisement, which advertisement they are clicking on. ചിലപ്പോൾ നമ്മൾ ഒരു ചെറിയൊരു ആഡ് കാണുമ്പോൾ അത് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ച് നോക്കാറുണ്ട്. സോ ദ ആർ ട്രാക്കിംഗ് അസ് ഹൗ ദ യൂസേഴ്സ് ആർ following the advertisements, or how they are clicking on what type of advertisements they are clicking on. Nam parnittle kore type of advertisements undu. Chilappo ingane floating idile namak advertisements kaanam. Chilappo when we go from one web page to another, we may find
one or two advertisements. അതല്ലാന്ന് ഉണ്ടെങ്കിൽ ഒരു ഒരു ഇതിൽ നിന്ന് മറ്റൊരിതിലേക്ക് അല്ലെങ്കിൽ ഒരു ചാപ്റ്ററിൽ നിന്ന് മറ്റൊരു ചാപ്റ്ററിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അങ്ങനെ പല രീതിയിലും അല്ലെങ്കിൽ ഒരു വീഡിയോയിൽ നിന്ന് മറ്റൊരു വീഡിയോയിലേക്കൊക്കെ കടക്കുമ്പോൾ വി ക്യാൻ സീ ദ അഡ്വർടൈസ്മെൻറ്റ്സ്. അപ്പോൾ അവർ നമ്മൾ നോക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ അവർ നമ്മൾ ട്രാക്ക് ചെയ്യുന്നത് ഏത് ടൈപ്പ് ഓഫ് അഡ്വർടൈസ്മെൻറ്റ്സ് വരുമ്പോഴാണ് നമ്മളതിന്മേൽ ക്ലിക്ക് ചെയ്യണത്, പിന്നെ നമ്മളതിനെക്കുറിച്ച് വീണ്ടും അന്വേഷിക്കുന്നുണ്ടോ, പിന്നെ അത് ഫൈനലി എപ്പോഴാണ് ഒരു സെയിലിൽ അവസാനിക്കുന്നത്, അങ്ങനത്തെ ഡീറ്റെയിൽസൊക്കെയാണ് അവർ നോക്കുന്നത്. ഓക്കെ, സോ ദാറ്റ് കംസ് അണ്ടർ കൺവേർഷൻസ്. ആൻഡ് ദെൻ എൻഗേജ്മെൻറ്റ്. എൻഗേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര ഇംപ്രഷൻസ്, ഹൗ മെനി ടൈംസ് വി ആർ വാച്ചിങ് ദി അഡ്വർടൈസ്മെൻറ്റ്സ് ഓർ ഹൗ മെനി പീപ്പിൾ ആർ വാച്ചിങ് ഇറ്റ്. മോസ്റ്റ് ഓഫ് ദി ഇംപ്രഷൻസ്, എത്ര ഇംപ്രഷൻസ് ആണ് ഒരു പരസ്യത്തിന്മേൽ വരുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. അത് മൗസ് ടച്ച് ആവാം, ക്ലിക്ക് ആവാം, ഇൻട്രാക്ഷൻ ആയിരിക്കാം, ഏത് വേണമെന്നുണ്ടെങ്കിലാവാം. ബട്ട് ഹൗ മെനി ടൈംസ് അല്ലെങ്കിൽ ഹൗ മെനി ഇംപ്രഷൻസ്, എത്ര പ്രാവശ്യം നമ്മളത് കണ്ടു അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളാണ് നമുക്കതിൽ എൻഗേജ്മെൻറ്റിൽ വരുന്നത്. ആൻഡ് ഫോർത്ത് വൺ എന്ന് പറയുന്നത് ദാറ്റ് ഈസ് റീച്ച് ആണ്, ദാറ്റ് ഈസ് എക്സ്പോഷർ. സോ ഹൗ ഫാർ വി ഹാവ് റീച്ച്ഡ് വിത്ത് ദി കസ്റ്റമേഴ്സ് എന്നുള്ളത്, നമ്മൾ എത്രത്തോളം എത്ര നമ്മുടെ ഓഡിയൻസിലേക്ക് നമുക്ക് എത്താനായിട്ട്, പിന്നെ വൈഡ് റീച്ച് ആണോ അതല്ലാന്നുണ്ടെങ്കിൽ വളരെ ഷോർട്ട് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പിനാണോ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഓൺലൈൻ അഡ്വർടൈസിങ്ങിൻ്റെ എഫക്റ്റീവ്നെസ് നമുക്ക് മെഷർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. എത്രത്തോളം ഇതിലെ ട്രാഫിക് ഉണ്ട്, അതേപോലെ സെക്കൻഡ് തിങ് അതിൻ്റെ കൺവേർഷൻ എങ്ങനെയാണ് സംഭവിക്കുന്നത്, എത്ര എങ്ങനെയാണ് അവർ ഒരു ഫൈനൽ ഒരു സെയിലിലേക്ക് വരുന്നത്, ആദ്യം തന്നെ ഒരു പ്രോഡക്റ്റ് കണ്ട വഴിക്ക് ഓർഡർ ചെയ്യുന്നുണ്ടോ, ഒരു പ്രോഡക്റ്റ് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നുണ്ടോ, അതേപോലത്തെ സിമിലർ പ്രോഡക്ട്സിനെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ. ആൻഡ് തേർഡ് വൺ എന്ന് പറയുന്നത് എൻഗേജ്മെൻറ്റ്, ഹൗ മെനി ടൈംസ് അവർ ഇംപ്രഷൻസ്, എത്ര പേര് എങ്ങനെയൊക്കെ വാച്ച് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെയാണ് അവർ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പ്രോഡക്റ്റ് കാണാൻ വേണ്ടിയിട്ടായിരിക്കാം, ചിലപ്പോൾ നമ്മളെ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടായിരിക്കാം, ചിലപ്പോൾ അതിൻ്റെ ഓർഡർ പ്ലേസ് ചെയ്തിട്ട് അതിൻ്റെ പ്രൈസിങ് ഡീറ്റെയിൽസ് നോക്കാനായിരിക്കാം. സോ ഏത് പർപ്പസിന് വേണ്ടിയിട്ടായാലും നമ്മളതിലേക്ക് നോക്കാം. സോ ഹൗ മെനി ഇംപ്രഷൻസ് വി ആർ മേക്കിംഗ് എന്നുള്ളത്. ആൻഡ് ലാസ്റ്റ് വൺ ഇസ് ഹൗ ഫാർ വി ഹാവ് റീച്ച്ഡ് എന്നുള്ളത്, നമ്മൾ എത്ര നമ്മൾ ടാർഗറ്റ് ഓഡിയൻസിന് എത്ര വരിക്കും നമുക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഏകദേശം ഓൺലൈൻ അഡ്വർടൈസിങ്ങിൻ്റെ എഫക്റ്റീവ്നെസ് മെഷർ ചെയ്യാനായിട്ട് സാധിക്കുക. ഇനി നമുക്കുള്ളത് സെർച്ച് എൻജിൻ്റെ അനലിറ്റിക്സിനെ കുറിച്ചിട്ടാണ്. സോ സെർച്ച് എൻജിൻ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടി ചെയ്യുന്നത്? സോ സെർച്ച് എൻജിൻ യൂഷ്വലി വെൻ എ യൂസർ റിക്വസ്റ്റ് ഓർ ഫോർ ദി യൂസേഴ്സ് ക്വറീസ് ദി സെർച്ച് എൻജിൻ വിൽ പ്രൊവൈഡ് അസ് ദി ആൻസേഴ്സ്. അപ്പം നമ്മൾ എന്താണോ ചോദിക്കുന്നത് ആ ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മുടെ മുന്നിലേക്ക് ആൻസേഴ്സ് ആയിട്ട് വരുന്നത് വിത്ത് ദി ഹെൽപ്പ് ഓഫ് സെർച്ച് എൻജിൻസ് ആണ്. സോ യു ആൾ നോ അബൌട്ട് ഇറ്റ്. ഓക്കെ, ഹൗ ഇറ്റ് ഈസ് സെർച്ചിങ് ഫോർ അസ്. ക്രോളിങ് എന്ന് പറയുന്ന ഒരു പ്രൊസീജിയറുണ്ട്, ക്രോൾ. സോ എങ്ങനെയാണ് ക്രോൾ ചെയ്ത് പോവുക, ആരാണ് നമുക്ക് വേണ്ടി ക്രോൾ ചെയ്ത് പോണത്? ദ സ്പൈഡേഴ്സ്, ദ സ്പൈഡേഴ്സ് വിച്ച് ആർ ബീങ് യൂസ്ഡ് ഇൻ ദി സെർച്ച് എൻജിൻസ് used to crawl and they will find the connecting words for the users and they will give the best of it. So നമ്മൾ കുറേ കാര്യങ്ങൾ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ടായിരിക്കും. നമ്മൾ കൊടുക്കുന്ന ഓരോ ലെറ്റേഴ്സ്, വാക്കുകളല്ല, ഒരു വാക്കിൻ്റെ ഒന്നോ രണ്ടോ ലെറ്റേഴ്സ് വരുമ്പോഴേക്കും ഈ വാക്കാണോ അല്ലെങ്കിൽ ഈ കാര്യമാണോ എന്നുള്ളത് അവരിങ്ങനെ they giving number of things. And in that, if you find your choice, നമ്മൾ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും കളക്ട് ചെയ്തിട്ട് അതിൽ ബെസ്റ്റ് ഏതാണോ ദാറ്റ് ഈസ് പ്രൊവൈഡഡ് ടു യു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഏതിൽ സംഭവിക്കുന്നത്, സെർച്ച് എൻജിൻ അനലിറ്റിക്സിൽ സംഭവിക്കുന്നത്. അതിൻ്റെ മെയിൻ പ്രൈമറി ഫങ്ഷൻസ് എന്ന് പറയുന്നത് ക്രോൾ, ഇൻഡെക്സ് ആൻഡ് റാങ്ക്. ഓക്കെ,
അപ്പോൾ ഫസ്റ്റ് തിങ് യൂസർ ഒരു കാര്യം അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇറ്റ് വിൽ ക്രോൾ ഫോർ അസ്. അങ്ങനെ ഇൻ്റർനെറ്റിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള എല്ലാ സ്ഥലത്തേക്കും അത് ക്രോൾ ചെയ്ത് നമ്മൾ ചോദിക്കുന്ന കാര്യം എന്താണോ അത് നമുക്ക് വേണ്ടി ഫൈൻഡ് ഔട്ട് ചെയ്ത് ആൻഡ് ദെൻ ഇറ്റ് ഈസ് ഇൻഡെക്സിങ്. അത് അതിൻ്റെ രീതിയിൽ ഇപ്പോൾ നമ്മളൊരു ലെറ്റർ സോറി നമ്മളിപ്പോൾ ഒരു വേർഡിൻ്റെ നെറ്റേഴ്സ് എന്താ പറയാം നമ്മളൊരു ഓൺലൈൻ അഡ്വർടൈസിങ് എന്നുള്ളത് ഓക്കെ ഓൺലൈൻ അഡ്വർടൈസിങ് ടൈപ്സ് ആണ് നമ്മൾ ചോദിക്കുന്നത്. സോ ഓൺ എന്ന് കാണുമ്പോൾ തന്നെ ഓൺലൈൻ എന്നുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള റിലേറ്റ് ചെയ്തിട്ടുള്ള വേർഡ്സ് വരും. പിന്നെ ഓൺലൈൻ എന്ന് പറയുമ്പോൾ ഓൺലൈൻ എഡ്യൂക്കേഷൻ ആണോ ഓൺലൈൻ അഡ്വർടൈസിങ് ആണോ ഓൺലൈൻ ഷോപ്പിംഗ് ആണോ ഓൺലൈൻ പ്രോഡക്ട്സിനെ കുറിച്ചിട്ടാണോ എന്നിങ്ങനെ നമുക്ക് അതിനെ കുറിച്ച് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ വരും. സോ ഓൺലൈൻ എന്ന് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോഴേക്കും നമുക്ക് ഓൺലൈൻ എന്ന് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ ആ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യും. സോ ഓൺലൈൻ അഡ്വർടൈസിങ് ടൈപ്സ് എന്ന് കൊടുക്കുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ ടൈപ്പുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കിട്ടും. ഓക്കെ സോ ഫസ്റ്റ് വെൻ ദി യൂസർ ആസ്ക് ഫോർ എ തിങ് ഇറ്റ് സെർച്ചസ് ഓർ ഇറ്റ് ക്രോൾസ് ഫോർ ദി ഇൻഫർമേഷൻ ആൻഡ് ഇറ്റ് കളക്ട്സ് ദി ഇൻഫർമേഷൻ ആൻഡ് ദെൻ ഇറ്റ് റാങ്ക്സ് ദ ഇൻഫർമേഷൻ ആൻഡ് ഫൈനലി ഇറ്റ് വിൽ ഗിവ് യു ദ ബെസ്റ്റ് ഇൻഫർമേഷൻ. സോ നമ്മളിപ്പം സി ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മളൊരു ഒരു പ്രോഡക്റ്റ് നമ്മൾ അന്വേഷിക്കാൻ വാട്ടർ ബോട്ടിൽ വിത്ത് സിപ്പർ വാട്ടർ ബോട്ടിൽ വിത്ത് സിപ്പർ എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കണമെന്ന് വിചാരിക്കാം. സോ വാട്ടറിൻ്റെ WAT എന്ന് അടിക്കുമ്പോഴേക്കും തന്നെ എന്താ പറയുക വാട്ടറിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യും. സോ വാട്ടർ ബോട്ടിൽസ് എന്ന് പറയുമ്പോൾ ഫോർ കിഡ്സ് ആണോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓഫീസ് ഗേൾസിനുള്ളതാണോ എന്നുള്ള രീതിയിൽ. സിപ്പേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് എന്താ പറയുക ചില ആൾക്കാർ എത്ര വലുതായാലും സിപ്പ് ചെയ്ത് കുടിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ചില ആൾക്കാർ സിപ്പേഴ്സ് യൂസ് ചെയ്യാത്ത ആൾക്കാരുണ്ടായിരിക്കും. സോ യു മേ ഫൈൻഡ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഡിഫറെൻറ്റ് കാറ്റഗറീസ് ഓഫ് പീപ്പിൾ. സോ അക്കോർഡിംഗ് ടു ദാറ്റ് അവർ അന്വേഷിക്കുന്ന പ്രോഡക്റ്റ് ഏതാണോ ആ സംഭവത്തിലുള്ള കാര്യങ്ങൾ ദ ബെസ്റ്റ് തിങ് അവർ കൊണ്ടുവരിക എന്നുള്ളതാണ്. സോ ദിസ് ഈസ് വാട്ട് ദി സെർച്ച് എൻജിൻ അനലിറ്റിക്സ് ഡു. ഓക്കെ അതിൻ്റെ പ്രൈമറി ഫങ്ഷൻസ് ആണ് എന്തൊക്കെയാണെന്ന് പറഞ്ഞത്. ഇനി എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് നോക്കാം. സെർച്ച് എൻജിൻ അനലിറ്റിക്സ് പ്രൊവൈഡ്സ് കീ മെട്രിക്സ് കൺവേർഷൻ ഡാറ്റ റിലേറ്റഡ് ടു ട്രാഫിക് ഫ്രം സെർച്ച് എൻജിൻസ് സ്റ്റാറ്റിസ്റ്റിക്സ് ഓൺ വിസിറ്റേഴ്സ് ഫ്രം സെർച്ച് എൻജിൻ റെഫേഴ്സ് സെർച്ച് എൻജിൻസ് ഡിവൈസ് ഇൻ കൺട്രി സ്റ്റാറ്റിസ്റ്റിക്സ് സെർച്ച് എൻജിൻസ് ലാൻഡിംഗ് പേജ് അനലിറ്റിക്സ്. ഇതിൽ എന്തൊക്കെയാണ് നമുക്ക് അതായത് മെയിനായിട്ട് ട്രാഫിക്കിന് റിലേറ്റ് ചെയ്തിട്ടാണ്. സോ ഇഷ്ടംപോലെ ആൾക്കാർ അന്വേഷിക്കേണ്ട ബെസ്റ്റ് തിങ് നമുക്ക് ദ ഈസിയസ്റ്റ് വേ എന്ന് നമുക്ക് എന്ത് ചെയ്യണം നമുക്ക് ഇൻഫർമേഷൻ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരുന്ന ഒരു ഡ്യൂട്ടിയാണ് സെർച്ച് എൻജിൻസ് നമുക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ ഇനി നമുക്ക് അടുത്ത ടോപ്പിക്കായിട്ടുള്ള ഓൺലൈൻ മാർക്കറ്റ് റിസർച്ചിലേക്ക് നമുക്ക് കടക്കാം. സോ എന്താണ് ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു എങ്ങനെയാണ് ഓൺലൈൻ അഡ്വർടൈസിങ്ങിൻ്റെ എഫക്റ്റീവ്നെസ് നമുക്ക് എങ്ങനെ മെഷർ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നമ്മൾ നേരത്തെ നോക്കിയത്. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് എന്താണെന്നുണ്ടെങ്കിൽ ഓൺലൈൻ ഒരു മാർക്കറ്റ് റിസർച്ച് എങ്ങനെ നമുക്ക് കണ്ടക്ട് ചെയ്യാമെന്നുള്ളതാണ്. മാർക്കറ്റ് റിസർച്ച് പ്രോസസ്സ് എന്ന് പറയുന്നത് ഒരു സിസ്റ്റമാറ്റിക് ആണ്. ഇതൊരു ഫോർ മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് ചോദിക്കാം, പ്രതീക്ഷിക്കാവുന്നതാണ് ലാസ്റ്റ് ചാപ്റ്ററിലെ ഹൗ വിൽ യു കണ്ടക്ട് ഓൺലൈൻ മാർക്കറ്റ് റിസർച്ച് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പോപ്പുലാരിറ്റീനെ ബേസ് ചെയ്തിട്ടായിരിക്കാം നമ്മുടെ ഓൺലൈനിനെ റിലേറ്റ് ചെയ്തിട്ടുള്ളത്. ദറ്റ് ഈസ് അതിന് കഴിഞ്ഞ പോപ്പുലാരിറ്റി ഓഫ് ദി ഇൻ്റർനെറ്റ് ഹാസ് പ്രൊവൈഡഡ് മെനി ഓപ്പർച്യൂണിറ്റീസ് ടു കണ്ടക്ട് മാർക്കറ്റ് റിസർച്ച്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനെയർ കസ്റ്റമർ ഫീഡ്ബാക്ക്സ് ഇതെന്നൊക്കെ നമ്മളിപ്പോൾ ഏത് പ്രോഡക്റ്റ് മേടിച്ചാലും ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്നായാലും ആമസോണിൽ നിന്നായാലും ഇഫ് യു ആർ ബൈയിങ് എ പ്രോഡക്റ്റ് അവർ പ്രോഡക്റ്റ് മേടിച്ചു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി അവർ നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ച് റേറ്റ് ചെയ്യാനായിട്ട് പറയും, പ്ലീസ് പുട്ട് എ കമൻറ്റ് എന്ന് പറയും. അപ്പോൾ അതൊക്കെ എന്തിനാണെന്നുണ്ടെങ്കിൽ ദേ ഹാവ് ടു കളക്ട് ദി ഫീഡ്ബാക്ക്. സോ ഏത് ഇൻ ദ ഫോം ഓഫ് ക്വസ്റ്റ്യനെയർ ഓർ ദേ ക്യാൻ കസ്റ്റമർ ഫീഡ്ബാക്ക് ഫോംസ് കൊടുത്തിട്ട് അവർക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും നമ്മുടെ കയ്യിൽ നിന്ന് ദറ്റ് ഈസ് ഇൻഫർമേഷൻസ് ഡാറ്റ കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും. സോ ബേസ്ഡ് ഓൺ ദാറ്റ് നമുക്ക് നമ്മുടെ റിസർച്ച് കണ്ടക്ട് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള സ്റ്റെപ്സ് ഉണ്ട്. ഫസ്റ്റ് വൺ ഇസ് ഡിഫൈൻ ദി പ്രോബ്ലം, ഡിറ്റർമൈൻ റിസർച്ച് ഡിസൈൻ, ഡിസൈൻ ആൻഡ് പ്രിപ്പയർ റിസർച്ച് ഇൻസ്ട്രുമെൻറ്റ്, കളക്ട് ദി ഡാറ്റ, അനലൈസ് ഡാറ്റ, വിഷ്വലൈസ് ഡാറ്റ ആൻഡ് കമ്മ്യൂണിക്കേറ്റ് റിസൾട്ട്സ്. സോ ഫസ്റ്റ് തിങ് ഇസ് ഫസ്റ്റ് വി ഹാവ് ടു ഡിഫൈൻ എ പ്രോബ്ലം, വാട്ട് യു ആർ ഗോയിങ് ടു സെർച്ച് ഫോർ എന്നുള്ളത്. നമ്മൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച്, നമ്മുടെ പ്രോബ്ലം എന്താണ്, ദാറ്റ് ഈസ് വി ആർ ഗോയിങ് ടു ഐഡൻറ്റിഫൈ. അപ്പോൾ നമ്മൾ റിസർച്ചിന് വേണ്ടിയിട്ട് നമുക്കൊരു പ്രോബ്ലം വേണം. ആ ഒരു പ്രോബ്ലത്തിന് അത് എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ള രീതിയിലാണ് നമ്മളതിനെ ഡിഫൈൻ ചെയ്യുന്നത്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് നമുക്കതിന് ആവശ്യമായിട്ടുള്ള റിസർച്ച് ഡിസൈൻ നമ്മൾ കണ്ടെത്തണം. പ്രോബ്ലം ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഇറ്റ് ഈസ് ടൈം ടു പ്ലാൻ ദ ടൈപ്പ് ഓഫ് റിസർച്ച് ദാറ്റ് വിൽ ബെസ്റ്റ് ഒബ്ടെയിൻ ദ നെസസറി ഡാറ്റ. അപ്പോൾ മാക്സിമം ഡാറ്റ നമുക്ക് കിട്ടാവുന്ന രീതിയിൽ നമുക്ക് ഏത് ഡിസൈനാണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ research design is detailed plan of conducting research. It involves the determining of market research method, data collection type of data, etc. So ഏതു രീതിയിലായിരിക്കണം ഡാറ്റ റിസർച്ച് നടത്തേണ്ടത്, ഒരു റിസർച്ചിനായിട്ടുള്ള ഇൻഫർമേഷൻ ആയിട്ടുള്ള ഡാറ്റ കളക്ട് ചെയ്യേണ്ടത് ഏത് രീതിയിലാണ്, നമുക്ക് ക്വസ്റ്റ്യനെയർ രീതിയിൽ കളക്ട് ചെയ്യണോ, നേരിട്ട് ഇൻ്റർവ്യൂ മെത്തേഡ് നമുക്ക് കളക്ട് ചെയ്യണോ, അതല്ലാന്നുണ്ടെങ്കിൽ ഫോണിലൂടെ നമുക്ക് കാര്യങ്ങൾ കളക്ട് ചെയ്യാനായിട്ട് സാധിക്കുമോ എന്നുള്ളത്, ദാറ്റ് ഈസ് വിച്ച് മെത്തേഡ് വി ആർ ഗോയിങ് ടു ഫോളോ. അതായത് രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത്, അതല്ലാന്നുണ്ടെങ്കിൽ റിസർച്ച് ഡിസൈൻ എന്ന് പറയുന്നത് നമ്മുടെ ഔട്ട്പുട്ട് എന്തായിരിക്കണം, അപ്പോൾ അതിലേക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡാറ്റ കളക്ഷൻ അത് ഡിസൈൻ ചെയ്യുന്നതാണ് സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഫസ്റ്റ് തിങ് നമ്മുടെ എന്താണ് നമ്മുടെ പ്രോബ്ലമാണ്. സേ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾക്ക് ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറയാം. നമ്മളൊരു ഒരു ബാഗ്, ഓക്കെ, നമ്മളൊരു കോളേജ് കുട്ടികൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ബാഗ് നമ്മൾ മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സോ വി ഹാവ് ഇൻട്രൊഡ്യൂസ്ഡ്, ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ആഫ്റ്റർ വൺ ഓർ ടു മന്ത്സ്, ഇപ്പം എന്താ പറയുക, ഒരു ജൂൺ ജൂലൈ ഓഗസ്റ്റ് വരെയും മാർക്കറ്റിൽ എന്താ പറയുക, സ്കൂൾസിൻ്റെ സീസൺ കഴിഞ്ഞാൽ സ്കൂൾ ബാഗ്സ് ആരും തന്നെ കോളേജിലേക്ക് കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അതിനേക്കാളും സിമ്പിൾ ആയിട്ടുള്ള ഒരു ബാഗ്, എന്നാൽ ലുക്ക് ദാറ്റ് ഈസ് അതിൻ്റെ ട്രെൻഡി ലുക്ക് ആയിരിക്കണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, സ്റ്റൈലിഷ് ആയിരിക്കണം, എന്നാൽ ക്യൂട്ടായിരിക്കണം, ആൻഡ് ഇറ്റ് ഷുഡ് ബി സോ കോമ്പാക്ട്. അല്ലാണ്ട് വലിയ ബാഗ്, സ്കൂളിലൊക്കെ നമ്മൾ കൊണ്ടുപോയ പോലെ വലിയ വലിയ സ്കൂബി ഡേയുടെ ബാഗ്സൊന്നും നമ്മൾ താല്പര്യപ്പെടുന്നില്ല. ഏറ്റവും കോമ്പാക്റ്റ് ആയിട്ടുള്ള ചെറിയ ബാഗ്, പക്ഷേ എന്നാലും നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ അതിൽ കൊള്ളും വേണം. പക്ഷേ ഒട്ടും തന്നെ പുറമേക്ക് അത് വലിപ്പം തോന്നിക്കാനും പാടില്ല, എന്നാൽ ട്രെൻഡി ആയിരിക്കണം, സ്റ്റൈലിഷ് ആയിരിക്കണം. അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റോട് കൂടിയിട്ടാണ് നമ്മളൊരു ബാഗ് നമ്മൾ മാർക്കറ്റിലേക്ക് ഇറക്കിയിട്ടുള്ളത്. സോ ജൂണിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു, ജൂലൈ ഓഗസ്റ്റ് വരെയും മാർക്കറ്റിൽ അത് റണ്ണിങ് ആണ്. സോ എന്താ, അറ്റ് ദി എൻഡ് ഓഫ് ഓഗസ്റ്റ് ഓർ എന്താ ഫസ്റ്റ് വീക്ക് ഓഫ് സെപ്റ്റംബർ വി ആർ ഗോയിങ് ടു കളക്ട് ദി ഇൻഫർമേഷൻസ്, വി ആർ ഗോയിങ് ടു കണ്ടക്ട് റിസർച്ച് ഓൺ ദാറ്റ്. സോ ഹൗ ഫാർ ഇറ്റ് ഈസ് സക്സസ്ഫുൾ, വി വോണ്ട് ടു നോ, ദാറ്റ് ഈസ് ദ കമ്പനി വോണ്ട് ടു നോ ഹൗ ഫാർ ഇറ്റ് ഈസ് സക്സസ്ഫുൾ ഇൻ ദി മാർക്കറ്റ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതാണ് നമ്മുടെ പ്രോബ്ലം. ദാറ്റ് ഈസ് എന്താണ് നമ്മുടെ പ്രോബ്ലം എന്ന് പറയുന്നത്, ഹൗ ഫാർ ദ സച്ച് ബാഗ്സ് ആർ സക്സസ്ഫുൾ ഇൻ ദി മാർക്കറ്റ്. സോ ദിസ് ഈസ് അവർ റിസർച്ച് പ്രോബ്ലം, മനസ്സിലായ? അപ്പോൾ ഈ റിസർച്ച് പ്രോബ്ലം എന്താണെന്ന് നമ്മൾ ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞു. എന്താണ് നമ്മുടെ റിസർച്ച് പ്രോബ്ലം, നമ്മൾ ഇറക്കിയിട്ടുള്ള ബാഗ് മാർക്കറ്റിൽ എത്രത്തോളം സക്സസ്ഫുൾ ആണ് എന്നുള്ളതാണ് നമ്മുടെ റിസർച്ച് പ്രോബ്ലം. സെക്കൻഡ് തിങ് ഇസ് റിസർച്ച് ഡിസൈൻ ആണ്. സോ റിസർച്ച് ഡിസൈൻ എന്ന് പറയുമ്പോൾ നമുക്ക് ആ ബാഗിനെ കുറിച്ചിട്ട് വൈഡായിട്ട് ആൾക്കാർ അറിഞ്ഞിട്ടുണ്ടോ, അഡ്വർടൈസ്മെൻറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്തത് എഫക്റ്റീവ് ആയിട്ടുണ്ടോ, യൂസ് ചെയ്ത ആൾക്കാരനെ ദാറ്റ് ഈസ് എ പ്രോഡക്റ്റ് പെർച്ചേസ് ചെയ്ത ആൾക്കാരനെ കണ്ടിട്ട് അവർ പ്രതീക്ഷിച്ച അത്ര ഗുണം ഈ പ്രോഡക്റ്റിനുണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് കളക്ട് ചെയ്യാം.
അതേപോലെ തന്നെ ഓരോ ദാറ്റ് ഈസ് അവർ ഏതൊക്കെ ഷോപ്പുകളാണ് കൊടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഏരിയ ബേസ് ചെയ്തിട്ട് ഷോപ്പുകളിലുണ്ടായിട്ടുള്ള സെയിൽസ് എഫക്റ്റീവ്നെസ് നമുക്ക് നോക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് നമുക്ക് കിട്ടണം. ഓക്കെ, അപ്പോൾ ഷോപ്പ് കീപ്പേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഡീറ്റെയിൽസ് കിട്ടണം, കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഡീറ്റെയിൽസ് കിട്ടണം, അവയർനെസ്സിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടണം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അപ്പോൾ മൂന്ന് ടൈപ്പ് ഓഫ് പീപ്പിളിനെയാണ് നമ്മൾ കാണേണ്ടത്. മൂന്ന് ടൈപ്പ് ഓഫ് പീപ്പിൾ എന്ന് പറയുന്നത് ആദ്യം വരുന്നത് അവയർനെസ്സാണ്. അപ്പോൾ ജനറലി നമുക്ക് പ്രോഡക്റ്റിനെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ഈ പരസ്യം കണ്ടിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ക്വസ്റ്റ്യനെയറോ അല്ലെങ്കിൽ നാലാൾക്കാരെ കണ്ടിട്ടോ നമുക്ക് ചോദിക്കാം. സെക്കൻഡ് തിങ് ഈസ് ഓരോ ഏരിയ വൈസ് നമ്മൾ കൊടുത്തിട്ടുള്ള ഷോപ്പുകളിൽ, നമ്മൾ പ്രോഡക്റ്റ് സപ്ലൈ ചെയ്തിട്ടുള്ള ഷോപ്പുകളിൽ അതിൻ്റെ സെയിൽസ് എത്രത്തോളം നടന്നിട്ടുണ്ടെന്നുള്ളത് അതിനെ കളക്ട് ചെയ്യാം. അപ്പോൾ അത് സെയിൽസ്മാനിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യനറായിരിക്കാം. ആൻഡ് ദെൻ കസ്റ്റമർ ഫീഡ്ബാക്ക്, പേഴ്സൺസ് ഹു ഹാവ് ബോട്ട് അവർ പ്രോഡക്ട്സ്. അപ്പോൾ ഇത് മേടിച്ചിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് അവരുടെ അഡ്രസ്സ് കളക്ട് ചെയ്തിട്ട് അതല്ലാന്നുണ്ടെങ്കിൽ അവർ അതായത് ആ ഗ്രൂപ്പിനെ കണ്ടെത്തി നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? അവരുടെ കയ്യിൽ നിന്ന് ഇൻഫർമേഷൻ കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ റിസർച്ച് ഡിസൈനിൽ വരുന്നത്. അപ്പോൾ റിസർച്ച് ഡിസൈനിൽ മൂന്ന് ടൈപ്പ് ഓഫ് കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്. മൂന്ന് കാറ്റഗറിക്കും നമ്മൾ എങ്ങനെയാണ് വി ആർ ഗോയിങ് ടു ഗെറ്റ് ദി ഡാറ്റ ഫ്രം ദെം എന്നുള്ളതാണ് ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. ആൻഡ് ദെൻ ഇസ് ഡിസൈൻ ആൻഡ് പ്രിപ്പയർ റിസർച്ച് ഇൻസ്ട്രുമെൻറ്റ്. റിസർച്ച് ഇൻസ്ട്രുമെൻ്റ് എന്ന് പറയുമ്പോൾ ക്വസ്റ്റ്യനെയർ ആയിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ടെലിഫോൺ ചെയ്ത് ചോദിക്കുന്ന രീതിയായിരിക്കാം, അല്ലെങ്കിൽ നേരിട്ട് പേഴ്സണൽ ഇൻ്റർവ്യൂ നടത്തിയിട്ട് നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങളായിരിക്കാം. ആൻഡ് ദെൻ ഫോർത്ത് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഈ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ട് നമ്മൾ ഡാറ്റാസ് കളക്ട് ചെയ്യുന്ന ഒരു സ്റ്റേജാണ്. ഫിഫ്ത്ത് സ്റ്റേജിൽ എന്താണ്? നമ്മൾ കളക്ട് ചെയ്ത എല്ലാ ഡാറ്റാസും നമ്മൾ അനലൈസ് ചെയ്യണം. സോ ഈച്ച് ആൻഡ് എവറി കാറ്റഗറി അനലൈസ് ചെയ്ത് ഇത്രത്തോളം കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്, ഇത്ര ലീഡ് നമ്മുടെ പ്രോഡക്റ്റിനുണ്ട്, അല്ലെങ്കിൽ ഇത്ര കസ്റ്റമേഴ്സ് മേടിച്ച് ഇത്ര പേര് സാറ്റിസ്ഫൈഡ് ആണ്, ഇത്ര പേര് നോട്ട് സാറ്റിസ്ഫൈഡ് ആണ്, ഇത്ര പേർ നമ്മുടെ പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളത് അവെയറാണ്, ഇത്ര ആൾക്കാർ അവയർനെസ് ഇല്ലാത്ത അതായത് അറിഞ്ഞിട്ട് തന്നെ ഇല്ല ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിലുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത്തരം നമുക്ക് റിസൾട്ട്സൊക്കെ നമുക്ക് കിട്ടും, കാരണം ഓരോ പാർട്ടായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ റിസൾട്ട്സിന് നമ്മൾ എന്ത് ചെയ്യണം? വി ആർ അനലൈസിങ് ഇറ്റ് ആൻഡ് വി ആർ കമ്മിങ് ടു ആൻ കൺക്ലൂഷൻ. ഓക്കെ, സോ നമ്മുടെ പ്രോഡക്റ്റ് ഇസ് റീച്ചിങ് ഹൈറ്റ്സ്, അതല്ലാന്നുണ്ടെങ്കിൽ വേറൊരു റിസൾട്ടാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് വിചാരിച്ച അത്ര സക്സസ്ഫുൾ അല്ല എന്നുള്ളതും, ഇനി വേറൊരു ആൻസർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തീരെ ലോ ലെവലിലാണ്, ഇപ്പോഴും നമ്മൾ ഒന്നും എവിടെയും എത്തിയിട്ടില്ല, നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ച് ആൾക്കാർ അറിഞ്ഞിട്ട് തന്നെ ഇല്ല എന്നുള്ളതാണ് പറയണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ മൂന്ന് ടൈപ്പ് ഓഫ് ആൻസേഴ്സ് നമുക്ക് സാധ്യതകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി കൺക്ലൂഡ് ചെയ്യുമ്പം വിൽ കം ടു എ വൺ സിംഗിൾ ആൻസർ. അപ്പോൾ അതാണ് നമ്മൾ ഡാറ്റ വിഷ്വലൈസ് ചെയ്യുക, അതേപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ടിനെ കുറിച്ച് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. സോ ചിലപ്പോൾ ഗ്രാഫ് രീതിയിലായിരിക്കാം. അപ്പോൾ പല രീതിയിലും നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, നമുക്ക് ടെസ്റ്റിൻ്റെ ആൻസർ അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഫൈനൽ റിസൾട്ട്സ് നമ്മൾ കമ്പനിക്ക് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതി. ഓക്കെ, ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഒരു പ്രൊജക്റ്റിനും യൂസ്ഫുൾ ആയിരിക്കും. ഒരു പ്രൊജക്റ്റ് സ്റ്റഡിക്കും ഇത് തന്നെയാണ്. ഫസ്റ്റ് തിങ് നമ്മൾ എന്താണ്, നമ്മുടെ റിസർച്ച് പ്രോബ്ലം എന്താണെന്നുള്ളത് കണ്ടെത്താം. ആ റിസർച്ച് പ്രോബ്ലത്തിനെ നമ്മൾ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ പോകുന്നത്, അതിനെ ഡിസൈൻ ചെയ്യാം. ആൻഡ് തേർഡ് തിങ് എന്ന് പറയുന്നത് ഡിസൈനിങ് ആൻഡ് പ്രിപ്പയർ റിസർച്ച് ഇൻസ്ട്രുമെൻറ്റ്, ഏത് ഇൻസ്ട്രുമെൻറ്റ് യൂസ് ചെയ്തിട്ടാണ് ഡാറ്റ കളക്ട് ചെയ്യുന്നതെന്നുള്ളത്. ഫോർത്ത് വൺ നമ്മൾ കൊടുത്ത ഡാറ്റാസ് കളക്ട് ചെയ്യുന്ന രീതി. ഫിഫ്ത്ത് വൺ കിട്ടിയിട്ടുള്ള ഡാറ്റാസിനെ നമ്മൾ അനലൈസ് ചെയ്തിട്ട് നമ്മൾ ഒരു ഫൈൻഡിങ് ഔട്ട് വൺ സിംഗിൾ ആൻസർ എന്നുള്ളതാണ്. സോ ഇതാണ് ഓൺലൈൻ മാർക്കറ്റ് റിസർച്ച് ചെയ്യുന്ന സ്റ്റെപ്സ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് സെർച്ച് എൻജിൻ അഡ്വർടൈസിങ് ആണ്, ഷോർട്ട് ഫോമായിട്ട് CSEA. അപ്പോൾ ഇതിലും വരുന്നത് എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ, ഇൻ ഓർഡർ ടു പ്ലേസ് ഇൻട്രാക്ട് റിസർച്ച് എൻജിൻ അഡ്വർടൈസിങ് ക്യാൻ ഓൾസോ ബി യൂസ് ടു ജനറേറ്റ് അഡ്വർടൈസിങ് പ്രഷർ ത്രൂ പേജ് ഇംപ്രഷൻസ് ഫ്രം ഡിസ്പ്ലേ. നേരത്തെ നമ്മൾ പറഞ്ഞ പോയിൻ്റ് തന്നെയാണ്, ദാറ്റ് ഈസ് എത്രത്തോളം നമ്മൾ ഓൺലൈനിൽ അഡ്വർടൈസ്മെൻറ്റ്സ് കൊടുക്കുന്നുണ്ട്, എത്ര ഇംപ്രഷൻസ് വരുന്നുണ്ട്,
എത്ര തൗസൻഡ് ഇംപ്രഷൻസ് ആയിട്ടുണ്ട് എത്ര എന്നുള്ള രീതിയിലാണ് നമ്മൾ സാധാരണ നമ്മളത് കാൽക്കുലേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യങ്ങളാണ് നമുക്ക് സെർച്ച് എൻജിൻ അഡ്വർടൈസിങ്ങിൽ വരുന്നത്. ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് പോസ്റ്റിംഗ് ആഡ് ഓൺ സെർച്ച് റിസൾട്ട് പേജസ് ഓർ അതർ വെബ്സൈറ്റ്സ് യൂസിങ് മെത്തേഡ്സ് സച്ച് ആസ് കോസ്റ്റ് പെർ ക്ലിക്ക്. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ അഡ്വർടൈസിങ് കൊടുക്കുന്ന സമയത്ത് ഓരോ ക്ലിക്കിനും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കോസ്റ്റ് ചാർജ് ചെയ്യാവുന്നതാണ്. ബുക്കിംഗ് ആഡ്സ് ഇൻ സെർച്ച് എൻജിൻ റിസൾട്ട് പേജസിൽ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം, റാങ്കിങ് ചെയ്യാം, കൺട്രോൾ വി ക്യാൻ ഗെറ്റ് ക്ലിയർ കൺട്രോൾ ഓഫ് അഡ്വർടൈസ്മെൻറ്റ്സ് മെഷേഴ്സ് വിത്ത് കാൽക്കുലബിൾ സക്സസ്. നമുക്ക് ഏറ്റവും എന്ന് പറയാം, നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ച് നമ്മൾ അഡ്വർടൈസ് ചെയ്യുമ്പോൾ എത്രത്തോളം എഫക്റ്റീവ്നെസ് ഉണ്ട് അതിനനുസരിച്ച് അഡ്വർടൈസ്മെൻറ്റ്സ് കൂട്ടണോ കുറയ്ക്കണോ ആ കാര്യങ്ങളൊക്കെ നമുക്ക് മെഷർ ചെയ്യാനായിട്ട് പറ്റും. മീൻസ് ടു ഇൻക്രീസ് ട്രാഫിക് ഓർ ഇമ്പ്രൂവ് ദ ബ്രാൻഡ്. അപ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് അനുസരിച്ച് ബ്രാൻഡ് ഇമ്പ്രൂവ് ചെയ്യണോ അതല്ലാന്നുണ്ടെങ്കിൽ എത്രത്തോളം ഓൺലൈൻ ട്രാഫിക് ഉണ്ട് അതിനെ ബേസ് ചെയ്തിട്ട് പരസ്യങ്ങൾ കൊടുക്കണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാനായിട്ട് സാധിക്കും. റീമാർക്കറ്റിങ്ങിന് ഹെൽപ്പ് ചെയ്യും. റീമാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ വൺസ് മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ് ആയിരിക്കാം, അത് കഴിഞ്ഞ് നമ്മൾ ചെറിയ ചേഞ്ചസോട് കൂടിയിട്ട് ആ പ്രോഡക്റ്റിനെ വീണ്ടും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. സോ അങ്ങനെ റീമാർക്കറ്റിംഗ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. സോ അഡ്വർടൈസിങ്ങിനെ കുറിച്ചിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് സെർച്ച് എൻജിൻ അഡ്വർടൈസിങ്ങിലൂടെ ലഭിക്കും. അതായത് ഹൗ ഫാർ ഇറ്റ് ഈസ് എഫക്റ്റഡ് ഇൻ ദി മാർക്കറ്റ്, ഹൗ ഫാർ ദ പീപ്പിൾ ഹാസ് സീൻ ആൻഡ് ഹൗ ദ പ്രോഡക്ട്സ് ആർ ഗോയിങ് ഓൺ, എത്രത്തോളം ഇംപ്രഷൻസ് ഉണ്ട് അതിനെ പരസ്യത്തിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഇനിയുള്ളത് സോഷ്യൽ മീഡിയ ചാനൽസ് ആൻഡ് അഡ്വർടൈസ്മെൻറ്സ് ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ആ ചാനൽ ഏതാന്നുള്ളത് കണ്ടെത്താം. ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് നമ്മൾ ഫേസ്ബുക്ക് തന്നെയാണ്. അപ്പോൾ ഫേസ്ബുക്കിൽ തന്നെയാണെന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളതും അതിന് ഫോളോവേഴ്സ് ഉള്ളതും ഏറ്റവും കൂടുതൽ കമൻസ് ഉള്ളതും ലൈക്സ് ഉള്ളതും ഡിസ്ലൈക്സ് ഉള്ളതും എല്ലാ കാര്യങ്ങളും ഉള്ളത് ഫേസ്ബുക്കിനാണ്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളത് ട്വിറ്റേഴ്സും ഇൻസ്റ്റാഗ്രാമും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഏതിനെ ടൈപ്സ് ഓഫ് സോഷ്യൽ മീഡിയാസിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ്സ് കൊടുക്കാവുന്നതാണ്. സോ എന്തൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്, വാട്ട് ആർ ദ ടൈപ്സ് ഓഫ് സോഷ്യൽ മീഡിയ എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. സോഷ്യൽ നെറ്റ്വർക്കിംഗ്. സോഷ്യൽ നെറ്റ്വർക്കിംഗ് എന്ന് പറയുമ്പോൾ തന്നെ ഫേസ്ബുക്കാണ് അതിൻ്റെ മെയിൻ എക്സാമ്പിൾ വരുന്നത്. ഫേസ്ബുക്കിൽ നമുക്ക് പെയ്ഡ് ക്യാമ്പയിൻസ് കൊടുക്കാം, കമ്പനി പേജസ് ആൻഡ് ഈവൻ ഇൻസൈറ്റ്സ് ടു പ്രൊവൈഡ് അനലിറ്റിക്സ് ഓൺ പെർഫോമൻസ്. നമ്മുടെ പെർഫോമൻസിനെ ബേസ് ചെയ്തിട്ട് നമ്മളതിൽ ഫേസ്ബുക്കിൽ വൺസ് ഇൻ എ വൈൽ വരുന്ന ആൾക്കാരുണ്ടായിരിക്കാം, ഫേസ്ബുക്കിനെ കൃത്യമായിട്ട് എന്നും വാച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മൈന്യൂട്ട്ലി എല്ലാ കാര്യങ്ങളും എപ്പോഴും അപ്ലോഡ് ചെയ്ത് ഫേസ്ബുക്കിൽ തന്നെ ജീവിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. സോ ഹൗ ഫാർ ദേ ആർ യൂസിങ് ദ ഫേസ്ബുക്കിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്കതിൽ പ്രൊവൈഡ് ചെയ്യാവുന്നതാണ്. പിന്നെ വരുന്നത് ബ്ലോഗ് ആൻഡ് മൈക്രോ ബ്ലോഗിംഗ് ആണ്. ഇപ്പം എല്ലാവരും ബ്ലോഗേഴ്സാണ് അല്ലേ, എല്ലാവരും ബ്ലോഗ് ക്രിയേറ്റ് ചെയ്യാം. അതിനെ നമുക്ക് പേഴ്സണലായിട്ട് നമുക്ക് ആ ബ്ലോഗ് എന്ത് ചെയ്യണം, ചിലപ്പോൾ ആ ഒരു പർട്ടിക്കുലർ ബ്ലോഗിനെ മാത്രം ഇഷ്ടംപോലെ ഫോളോവേഴ്സ് ഉണ്ടായിരിക്കാം. നമുക്കറിയാം എത്രയോ ടൈപ്പ് ഓഫ് ബ്ലോഗുകളുണ്ട്, അതിനെ മാത്രം ആൾക്കാർ ഫോളോ ചെയ്യുന്നതുണ്ടായിരിക്കാം. സോ ഫ്രണ്ട്സും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പേഴ്സണലൈസ് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ, അതല്ലാന്നുണ്ടെങ്കിൽ അത് പബ്ലിക്കായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. സോ ബ്ലോഗ് ക്രിയേറ്റ് ചെയ്യുക, നമുക്ക് ആവശ്യമായിട്ടുള്ള ആൾക്കാർക്ക് മാത്രം നമ്മൾ അയച്ചു കൊടുക്കാം, നമ്മളെ അവർക്ക് കാണാവുന്നൊരു സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം. അങ്ങനെ ബ്ലോഗ് ആൻഡ് മൈക്രോ ബ്ലോഗിങ്ങിൽ ഇന്ന് ആൾക്കാർ കുറേ ആൾക്കാർ ഇന്ന് അതിൻ്റെ പിന്നാലെയുണ്ട്. The spread of blogs is due in part of the relative simplicity of setting up. കാരണം ഒരു ബ്ലോഗ് ക്രിയേറ്റ് ചെയ്യാൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സോട് കൂട്ടാൻ നമുക്കത് ചെയ്യാനായിട്ട് പറ്റും. ബ്ലോഗിംഗ് പ്ലാറ്റ്ഫോംസ് സച്ച് ആസ് ബ്ലോഗർ ആൻഡ് വേർഡ്സ്പ്രസ് ആർ പോപ്പുലർ, വൈൽ സം ബ്ലോഗ്സ് ആർ ഗ്ലോബൽ ഫിനോമിന സം ഓഫ് ദി കൺഫൈൻഡ് ടു സെർട്ടൺ ഏരിയാസ്. പിന്നെ അതേപോലെ തന്നെ ട്വിറ്റർ. Twitter is useful to push out condensed messages and indeed to receive them from customers. But Twitter's ayalum blog ayalum idokke innu valare ettum kooduthal aalkare use cheyyunna oru sambhavangal enneyanu sites enneyanu. Okay, and then visual media sharing. Appo idile nokkanundengil number of social platforms have been developed that focus on visual media, the most universal being video sharing site YouTube.
വിഷ്വൽ മീഡിയ ഷെയറിങ്ങിൽ ഏറ്റവും പോപ്പുലറൈസ് ചെയ്തിട്ടുള്ള സംഭവമാണ് യൂട്യൂബ്. പോപ്പുലർ ഫോട്ടോ ഓർ ഇമേജ് ഷെയറിങ് സൈറ്റ്സ് ഇൻക്ലൂഡിങ് പിൻട്രസ്റ്റ് ഫ്ലിക്കർ ആൻഡ് ഇൻസ്റ്റാഗ്രാം ഒക്കെ. സോ ഇതൊക്കെ ഏറ്റവും കൂടുതൽ വിഷ്വൽ മീഡിയ ഷെയർ ചെയ്യാനായിട്ട്. ഓക്കെ, യൂട്യൂബൊക്കെ നമ്മൾ വൺ ഓഫ് ദി പോപ്പുലറാണ്. എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ആൾക്കാരാണ് ഇന്ന് എല്ലാവരും. ഓക്കെ, ഇപ്പോൾ നമ്മുടെ കോളേജും സ്റ്റാർട്ട് ചെയ്ത പോലെ നമുക്ക് നമ്മുടേതായ ഒരു യൂട്യൂബ് ചാനൽ നമ്മൾ ഓപ്പൺ ചെയ്യും. ഇങ്ങനെ എത്രയോ പേര് പേഴ്സണലായിട്ട് യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അവർക്ക് എത്ര വ്യൂസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദിൽ ഗെറ്റ് സം മണി. ചിലപ്പോൾ നമുക്ക് ആ വ്യൂസിലേക്ക് നമുക്ക് എത്തണം, എന്നാലേ നമുക്കത് കിട്ടുള്ളൂ. അപ്പോൾ വിഷ്വൽ മീഡിയ ഷെയർ ചെയ്യുന്നത് അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ട്വിറ്റർ ആയിരുന്നു നല്ലൊരു എക്സാമ്പിളാണ്, അതേപോലെ ഇൻസ്റ്റാഗ്രാം ആൻഡ് ദെൻ യൂട്യൂബ്. ഓക്കെ, ഇതൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കുറേ പേര് അതിൻ്റെ പിന്നാലെ പോകുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ നെറ്റ്വർക്ക് ഏതാണെന്നുള്ളത് നമ്മൾ നോക്കുക. ഇനി പ്രൊഫഷണൽ നെറ്റ്വർക്കിംഗ് ഉണ്ട്. പ്രൊഫഷണൽ നെറ്റ്വർക്കിംഗ് എന്ന് പറയുന്നത് ലാർജ്ലി ഫോർ ദി ബിസിനസ് ഓർ അക്കാഡമിക് വേൾഡിനാണ്. ലിങ്ക്ഡ് ഇൻ ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രൊഫഷണൽ നെറ്റ്വർക്കിങ്ങിന് യൂസ് ചെയ്യണത്. ബി ടു ബി തന്നെയാണ്, ബിസിനസ് ടു ബിസിനസ് ആണ് അതിൽ മെയിനായിട്ട് വരുന്നത്. ആൻഡ് ദെന്ന് റിവ്യൂസ് ആൻഡ് റേറ്റിംഗ്സ്. റിവ്യൂസ് ആൻഡ് റേറ്റിംഗ് സൈറ്റ്സ് ആൻസർ എ വെരി ബേസിക് ഹ്യൂമൻ നീഡ്, പിയർ അപ്രൂവൽ. ദാറ്റ് ഇസ് വി ഡോണ്ട് ലൈക്ക് ടു മേക്ക് മിസ്റ്റേക്സ് വെൻ പർച്ചേസിങ് ഗുഡ്സ് ആൻഡ് സർവീസസ്. ആൻഡ് ഇൻ ദിസ് നമ്മൾ റിവ്യൂസ് നോക്കിയിട്ടാണ് നമ്മൾ കാര്യങ്ങൾ പർച്ചേസ് ചെയ്യണത്. റേറ്റിംഗ്സ് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് അല്ലേ. നമ്മളിപ്പോൾ ഫ്ലിപ്കാർട്ടിലായാലും ഏത് പ്രൊഡക്റ്റിനായാലും അല്ലെങ്കിൽ ആമസോണിലായാലും നമ്മൾ ഒരു പ്രൊഡക്റ്റ് നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ റിവ്യൂ നോക്കാറുണ്ട്, അതിൻ്റെ റേറ്റിംഗ് നോക്കാറുണ്ട്. 3 സ്റ്റാറാണോ, 4 സ്റ്റാറാണോ, 5 സ്റ്റാറാണോ, എല്ലാവരും ഗുഡ് കമൻ്റ് ആണോ ഇട്ടേക്കണം, ദെൻ വി ക്യാൻ ബൈ ഇറ്റ്. ആരെങ്കിലും ഒരാൾ മോശമായിട്ടുള്ളൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൽ എന്താണ് കമൻറ്റ് ചെയ്തേക്കണേ, വാട്ട് ഈസ് റോങ് വിത്ത് ദം എന്നുള്ളത് നമ്മൾ നോക്കും. സോ അപ്പോൾ അവർക്ക് ചിലപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ഒരാൾക്ക് ആ പ്രോഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ടാവില്ല. സോ അയാൾക്ക് ഇഷ്ടപ്പെടാത്ത എന്താണെന്നുള്ള അയാളെ നോട്ട് ചെയ്ത്, ചിലപ്പോൾ കളറായിരിക്കാം, ചിലപ്പോൾ അതിൻ്റെ മെറ്റീരിയലായിരിക്കാം, ചിലപ്പോൾ അതിൽ വന്നിട്ടുള്ള ഡിസൈനായിരിക്കാം. സോ അയാൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റിവ്യൂസും റേറ്റിംഗ്സും നോക്കിയിട്ടുന്ന ആൾക്കാർ പർച്ചേസ് ചെയ്യണതുണ്ടായിരിക്കാം. ആൻഡ് ദെൻ ഫോറംസ്. ഫോറംസ് ആർ ഓഫൻ കൺസിഡേർഡ് എ ലിറ്റിൽ ഔട്ട്ഡേറ്റഡ്. ഫോറംസ് ഇന്ന് അത്ര പോപ്പുലർ അല്ല. ദർ ആർ സ്റ്റിൽ മെനി ഹൈലി ആക്റ്റീവ് ഫോറംസ് ദോസ് യൂഷ്വലി പാർട്ട് ഓഫ് എ ലാർജർ സൈറ്റ്. അപ്പോൾ ഒരു വലിയൊരു സൈറ്റിനൊരു ചെറിയൊരു കാര്യമായിട്ട് ഫോറംസ് വേണം. ദീസ് ഫോറംസ് പ്രൊവൈഡ് ഓപ്പർച്യൂണിറ്റി ഫോർ ബിസിനസ് ടു എൻഗേജ് ഡയറക്ട്ലി വിത്ത് കസ്റ്റമേഴ്സ് ആൻഡ് പ്രോസ്പെക്ട്സ് എല്ലാം. അപ്പോൾ ഒരു വലിയൊരു കമ്പനിയുടെ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ, സൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ് ഫോറം എന്ന് പറയുന്നത്. അത് ഡയറക്റ്റായിട്ട് കസ്റ്റമേഴ്സായിട്ട് എൻഗേജ് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യാനായിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ആയിട്ട് ഡയറക്റ്റ്ലി നമുക്ക് കോൺവെർസേഷനിലേക്ക് എത്താനും കാര്യങ്ങളും അവരുടെ കയ്യിൽ നിന്ന് ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യാനും ഒക്കെ സാധിക്കും. അതേപോലെ തന്നെ മോണിറ്റർ ചെയ്യാനൊക്കെ പറ്റും. ഓക്കെ, നെക്സ്റ്റ്സ് കോണ്ടൻറ്റ്. ഡിസ്കവറിങ് ഗ്രേറ്റ് ന്യൂ കോണ്ടൻറ്റ് ഇസ് ഇൻക്രീസിംഗ്ലി ഡിഫിക്കൽട്ട് ഇൻ എ വേൾഡ് ഡോമിനേറ്റഡ് ബൈ ബിഗ് മീഡിയ ബ്രാൻഡ്സ് ആൻഡ് ദ വാസ്റ്റ് ക്വാണ്ടിറ്റി ഓഫ് ന്യൂ കോണ്ടൻറ്റ് ആഡഡ് എവറി സെക്കൻഡ് ടു ദി വെബ്. ഓരോ പ്രാവശ്യം നമ്മൾ ഓരോ പ്രോഡക്റ്റിനെ കുറിച്ച് നമ്മൾ കൊടുത്തിട്ടുള്ള ഇൻഫർമേഷൻസ്, സോ വാട്ട് ആർ ദ കണ്ടൻസ് ഇൻ ദാറ്റ്, അതിൻ്റെ ഉള്ളടക്കം എന്താണ്, എന്താണ് അതിൽ വരുന്നത്, അതിനെ റിലേറ്റ് ചെയ്ത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ബേസ് ചെയ്തിട്ട് അതിമ്മ മാത്രം ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. ഒരു പ്രോഡക്റ്റോ അതല്ലെങ്കിൽ ഒരു കമ്പനിയോ അതിൻ്റെ കണ്ടൻറ്റ് എന്താണോ അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും അവർ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുക. ആൻഡ് ദെൻ സോഷ്യൽ പബ്ലിഷിംഗ്. ദിസ് അലൗ ഷെഡ്യൂളിംഗ് ഓഫ് പോസ്റ്റ്, ടീം കൊളബറേഷൻ ആൻഡ് ആസ് വൺ ഓഫ് ദ മോസ്റ്റ് വൈഡ്ലി യൂസ്ഡ് പബ്ലിഷിംഗ് പ്ലാറ്റ്ഫോംസ്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ സോഷ്യൽ പബ്ലിഷിംഗ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പബ്ലിഷ് ചെയ്യുന്ന ഒരു രീതി. നെക്സ്റ്റ് ഇസ് സോഷ്യൽ അഡ്വർടൈസിങ്. For years and many digital marketers believed that social and advertising were simply not well matched. The reason being that what, for example, on Facebook minds it is enna parayam nammada parasyangal social advertising nammal kodukkunna parasyangal chalappa click avanannilla chalappa click aayekam adu bill that it depends upon the people using that particular social media annalad.
ഫേസ്ബുക്കൊക്കെ ആണ് ചിലപ്പോൾ ക്ലിക്കാവാൻ സാധ്യത ഉണ്ട്. ചിലത് പുതിയ ഒരു മീഡിയാസ് എന്തൊക്കെയാണ് ചിലപ്പോൾ ക്ലിക്കാവാൻ സാധ്യത കുറവാണ്. സോ ഏതാണോ ജനങ്ങൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യണത് അതിലേക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ ഈ ഒരു 9 points കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത് എന്താണെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ചാനൽസ് ഏതൊക്കെയാണ്, അതേപോലെ തന്നെ അതിലേക്ക് നമുക്ക് പറ്റിയ അഡ്വർടൈസ്മെൻറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ള രീതിയിലാണ്. ഇനി വരുന്നത് എന്താണ്, ദാറ്റ് ഈസ് വാട്ട് ഈസ് എ നീഡ് ഫോർ സോഷ്യൽ മീഡിയ ആഡ്സ്, വൈ പീപ്പിൾ ആർ ഗിവിങ് അഡ്വർടൈസ്മെൻറ്റ്സ് ഓൺ സോഷ്യൽ മീഡിയ എന്നുള്ളതാണ്. കസ്റ്റമേഴ്സ് ആർ ഓൺ സോഷ്യൽ മീഡിയ. ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത് സോഷ്യൽ മീഡിയയിലാണ്. സോ ഒരു വൈഡ് റീച്ച് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, നേരെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യണത് ഏതാണോ അതിലേക്ക് നമുക്ക് എത്താം. കൺസ്യൂമേഴ്സ് റിസെപ്റ്റീവ്നെസ്, അതായത് നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ റിസീവ് ചെയ്യാനായിട്ട് കസ്റ്റമേഴ്സ് ഓൺലൈനിൽ റെഡിയാണ്. അതേപോലെ തന്നെ നമ്മൾ ബ്രാൻഡിനെ കുറിച്ചിട്ടും പ്രോഡക്റ്റിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മളെ കുറച്ചും കൂടി റെക്കഗ്നൈസ് ചെയ്യുന്നത് ഓൺലൈനിലുള്ള ആൾക്കാരാണ്. അതേപോലെ തന്നെ കമ്പയറിങ് ടു ദി പാസ്റ്റ് ഇയേഴ്സ്, ഇപ്പോൾ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൺലൈൻ ട്രാഫിക് ഹാസ് ബീൻ ക്വൈറ്റ് ഇൻക്രീസ്ഡ്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അല്ലേ. എല്ലാവരും ഓൺലൈൻ ആയതുകൊണ്ട് കടയിലേക്ക് പോകാനോ പർച്ചേസ് ചെയ്യാനോ ഒന്നും നമ്മൾ നിൽക്കാറില്ല. എല്ലാ കാര്യങ്ങളും ഓർഡർ ചെയ്യുക, നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പർച്ചേസ് ചെയ്യുക എന്നുള്ളൊരു രീതിയാണ് ഇപ്പോൾ നമ്മൾ. അപ്പോൾ എല്ലാവരും എപ്പോഴും ഓൺലൈനിലാണ്. ഹെൽപ്പ് ടു റീച്ച് സ്പെസിഫിക് ഓഡിയൻസ്, ഇപ്പം നമ്മൾ ഉദ്ദേശിച്ച ഓഡിയൻസിലേക്ക് ഇന്ന് എത്താൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല, കാരണം ഇന്ന് എല്ലാവരും ഓൺലൈനിലുണ്ട്. അപ്പം നമുക്ക് നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ ഓഡിയൻസിലേക്ക് റീച്ച് കിട്ടുന്നത്. ഒരു പക്ഷേ ഇന്നത്തെ സാഹചര്യം അല്ലായിരുന്നുവെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇത്രയും ഒരു വൈഡ് റീച്ച് നമുക്ക് കിട്ടണമെന്നില്ല. ആപ്റ്റായിട്ടുള്ളൊരു പീരിയഡാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്കിപ്പോഴും എല്ലാവരും, ദാറ്റ് ഈസ് മെഡിക്കൽ സയൻസ് ഒക്കെ ഇപ്പോഴും പറയുന്നത് എന്താണ്, വി വിൽ നെവർ ഗോ ടു ദി നമ്മുടെ കഴിഞ്ഞ കാലഘട്ടത്തിലേക്ക് നമ്മൾ ഒരിക്കലും തിരിച്ചു പോകില്ല എന്നാണ് പറയുന്നത്. കാരണം ഈ കോവിഡിൻ്റെ ഇഷ്യൂസും കൊറോണ ഇഷ്യൂസ് ഇതിങ്ങനെ ഇറ്റ് വിൽ കണ്ടിന്യൂ. ഒന്ന് കുറയും, ചിലപ്പോൾ ഒന്ന് കൂടും, ചിലപ്പോൾ ഒന്ന് ഇല്ലാതാവാം, പിന്നെ വീണ്ടും അതേപോലെ ഇൻക്രീസ് ചെയ്യാം. സോ ഈ ഒരു മാറ്റങ്ങൾ അവിടെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. സോ ഒരിക്കലും ദി സിറ്റുവേഷൻസ് വിൽ നെവർ ബിക്കം ലൈക്ക് ബിഫോർ എന്നുള്ളതാണ് അവരെപ്പോഴും പറയുന്നത്. പഴയ പോലെ തന്നെ ഒരു കാലഘട്ടം നമുക്ക് തിരിച്ചു വരുന്നത് പ്രതീക്ഷിക്കേണ്ട, കാരണം അത്രയധികം പോപ്പുലേഷൻ ഇൻക്രീസ്ഡ് ആയി കഴിഞ്ഞു, അത്രയധികം ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പം നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. എനിക്കിപ്പോഴും ഓർമ്മയിലുണ്ട്, നമ്മുടെ ഈ കോവിഡിൻ്റെ തുടക്കത്തിലൊക്കെ നോക്കുമ്പോൾ നമ്മൾ ലോക്ക്ഡൗൺ ആയിട്ട് ഇരിക്കുമ്പോൾ ഇന്ന് 6 പേർക്ക് കോവിഡ്, ഇന്ന് 7 പേർക്ക് കോവിഡ്, ഇന്ന് ചരിത്രത്തിൽ ആദ്യമായിട്ട് 2 അക്കത്തിൽ നമ്മൾ വന്നു, 10 പേർക്ക് ഇന്ന് കോവിഡാണെന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചൊരു സമയം ഉണ്ടായിരുന്നു. പക്ഷേ നൗ വേ വി ആർ സ്റ്റാൻഡിങ്, നൗ വി ആർ റീച്ചിങ് 10,000 per day. അപ്പോൾ എത്രത്തോളം റീച്ച്, കൊറോണയ്ക്ക് റീച്ച് ഉണ്ടെന്ന് നോക്കി നോക്കി, ഇറ്റ് ഹാസ് ബീൻ റീച്ച്ഡ് ആൻഡ് ഇറ്റ് ഹാസ് ബീൻ സ്പ്രെഡ് ഔട്ട് ലൈക്ക് സംതിങ് അല്ലേ. 10 എത്തി എന്ന് പറഞ്ഞത് ഇപ്പോഴും ഓർമ്മയിലുണ്ട്, പക്ഷേ ഇപ്പം നമ്മൾ 10,000 എത്തിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. സംടൈംസ് വി മേ ക്രോസ് മോർ ദാൻ 10,000, 15,000 or 20,000 ഓൾസോ, ആ ഒരു ലെവലിലേക്ക് എത്തും എന്നുള്ളതാണ് പറയണത്. സോ വട്ട് എവർ ഇറ്റ് മേ ബി. അപ്പം അത് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമ്മൾ പോകുമ്പോൾ ഇന്ന് എല്ലാവരും ഓൺലൈനിലുണ്ട്. അത് കാരണം വിചാരിച്ച രീതിയിലേക്ക് തന്നെ നമുക്ക് ഓഡിയൻസിലേക്ക്, വിചാരിച്ചതിനേക്കാളും കൂടുതൽ ഓഡിയൻസിലേക്ക് നമ്മൾ ഓൺലൈൻ അഡ്വർടൈസ്മെൻറ്റ്സോ ഓൺലൈൻ പ്രോഡക്റ്റോ ഓൺലൈൻ പെർച്ചേസിങ്ങോ എല്ലാ കാര്യങ്ങളും ഓൺലൈനിൽ നല്ല വെച്ചടി വെച്ചടി കയറ്റായിരിക്കും. ആൻഡ് ദെൻ ഇസ് ഹെൽപ്സ് ടു ടാർഗറ്റ് ആൻഡ് റീ ടാർഗറ്റ് ഐഡിയൽ കസ്റ്റമേഴ്സ്. നമുക്ക് ഏറ്റവും ആവശ്യമായിട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലുള്ള ഫേസ്ബുക്ക് ഹെൽപ്പ് ടു ടാർഗറ്റ് ഐഡിയൽ ബയേഴ്സ്. നമുക്ക് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോം ഏതാണോ അതിലേക്ക് ഏറ്റവും കൂടുതൽ പരസ്യങ്ങൾ കൊടുക്കാനും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യിപ്പിക്കാനും നമുക്ക് സാധിപ്പിക്കും. ഒരു ഐഡിയൽ ബയേഴ്സിനെ കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കും. ആൻഡ് ദെൻ കോസ്റ്റ് എഫക്റ്റീവ്. നമുക്ക് ടെലിവിഷനോ റേഡിയോ അല്ലെങ്കിൽ അതർ പ്രസ് മീഡിയ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ഇതിലൊക്കെ കൊടുക്കുന്നതിനേക്കാളും ഏറ്റവും
കോസ്റ്റ് എഫക്റ്റീവായിട്ടാണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ആൻഡ് ദെൻ ഇസ് സെർച്ച് എഞ്ചിൻ റാങ്കിങ്സ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി ഇൻഫർമേഷൻസ് കൊണ്ടുവന്ന് തരുന്നത് ആരാണ്? സെർച്ച് എഞ്ചിൻസ് ആണ്. സെർച്ച് എഞ്ചിൻസിലുള്ള ടൂൾസാണ്. അപ്പോൾ നമുക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് നമ്മുടെ ടാർഗറ്റിലേക്ക് അതിൻ്റെ റാങ്കിങ് സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. കോമ്പറ്റീഷൻ ഇസ് ഓൺ സോഷ്യൽ മീഡിയ. ഇന്ന് ടി വിയിലൊന്നല്ല കോമ്പറ്റീഷൻ നടക്കുന്നത്, കോമ്പറ്റീഷൻ ഇസ് ഓൺ ദി സോഷ്യൽ മീഡിയയിലാണ്. ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഏതാണോ അതിൽ കൊണ്ടുപോയിട്ട് നമ്മൾ പരസ്യങ്ങൾ കൊടുക്കുക, അതിൽ കൊണ്ടുപോയിട്ട് നമ്മൾ പ്രോഡക്റ്റ് സെയിൽ ചെയ്യാനായിട്ട് നോക്കാം അല്ലേ. ഇപ്പോൾ തന്നെ ഓരോ ചെറിയ അവരവരുടെ ലൊക്കാലിറ്റിയിൽ, ഇപ്പോൾ പവർട്ടിയോ അല്ലെങ്കിൽ ചാവക്കാടോ അല്ലെങ്കിൽ തൃശ്ശൂരോ, നമ്മുടെ ലൊക്കാലിറ്റി ഏതാണോ ആ ലൊക്കാലിറ്റിയിൽ മാത്രം ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യണം. അണ്ട് അതിൽ ചേരുന്നവർക്ക് ചേരാം. അപ്പോൾ അവരുടെ വീട്ടിലുള്ള പ്രോഡക്റ്റുകൾ എന്തൊക്കെയാണോ, അപ്പോൾ ഏറ്റവും കൂടുതൽ വാട്സപ്പ് ഉണ്ടല്ലോ എല്ലാവർക്കും, അപ്പോൾ അവരെന്ത് ചെയ്യാണ് ഇതിലേക്ക് ഓരോരുത്തരനെ ആഡ് ചെയ്യണം. ഒരു ഒരു വീട്ടിൽ നിന്ന് ഒരു മെമ്പറിനെ എന്നുള്ള രീതിയിൽ ആഡ് ചെയ്യണം. അവരെ കയ്യിലുള്ള സ്പെഷ്യൽ പ്രോഡക്റ്റ്സ് അല്ലെങ്കിൽ അവരെ വീട്ടിലുള്ള ഫാം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഫാമിലുള്ള പ്രോഡക്റ്റ്സ്, അല്ലാതെ നിങ്ങൾ നേഴ്സറി ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കയ്യിലുള്ള ചെടികൾ, ഓക്കെ, അവരെ കയ്യിലുള്ള നല്ല നല്ല ഫ്രൂട്ട്സ് ഓഫ് ദി പ്ലാന്റ്സ്, ആ അങ്ങനെ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ ഏതിലാണ് അവർ പരസ്യം ചെയ്യുന്നത്? വാട്സാപ്പ് ഗ്രൂപ്പിലാണ് പരസ്യം ചെയ്യുന്നത്. ഇഫ് ദ പീപ്പിൾ ആർ ഇൻട്രസ്റ്റഡ് ദേ കൻ പ്ലേസ് ദർ ഓർഡേഴ്സ്. സാധനങ്ങൾ അവരെ വീട്ടിലെത്തിക്കും. അപ്പോൾ അതും ഒരു മെത്തേഡാണ്. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ വാട്ട് ദ പീപ്പിൾ ആർ യൂസിങ് എന്നുള്ളത് നോക്കുക. കോമ്പറ്റീഷൻ നടക്കുന്നത് മുഴുവൻ അതിലാണ്. ഇന്ന് നേരിട്ട് കോമ്പീറ്റ് ചെയ്യാൻ ആരുമില്ല. നമുക്ക് എല്ലാ കാര്യങ്ങളും നടക്കുന്നത് നമ്മൾ ഹൗ ഫാർ വി ആർ യൂട്ടിലൈസിങ് ദ ഇൻ്റർനെറ്റ് എന്നുള്ളതാണ്. ഹയർ കൺവേർഷൻ റേറ്റ്സ്, അതായത് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനും സോഷ്യൽ മീഡിയ ഹാസ് എ 100% ഹയർ ലീഡ് ടു ക്ലോസ് റേറ്റ് ദാൻ അതർ മാർക്കറ്റിംഗ്. വേറെ ഏത് നമ്മൾ നോക്കണേക്കാളും പെട്ടെന്ന് റിസൾട്ട് കിട്ടാനും അതേപോലെ തന്നെ ജനങ്ങൾ പ്രോഡക്റ്റ് വരും 100% സക്സസ് ആണ് നമുക്കതിൽ നമുക്ക് കിട്ടുന്നത്. ഓക്കെ, ഇനി സോഷ്യൽ മീഡിയ ആഡുകളിനെ കുറിച്ചുള്ള ടൈപ്സ് ആണ് നമുക്ക് നോക്കാനുള്ളത്. ഫേസ്ബുക്ക് ആഡുകളുണ്ട്, അതിൽ തന്നെ ഫോട്ടോ ആഡുണ്ട്, വീഡിയോ ആഡുണ്ട്, സ്റ്റോറി ആഡുണ്ട്, കറോസൽ ആഡുണ്ട്, സ്ലൈഡ് ഷോ ആഡുണ്ട്. ഓക്കെ, ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു പോകേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാം എന്തൊക്കെയാണെന്നുള്ളത്. കളക്ഷൻ ആഡുണ്ട്, ഇൻസ്റ്റൻറ്റ് എക്സ്പീരിയൻസ് ആഡുണ്ട്, മെസ്സഞ്ചർ, ലീഡ് ജനറേഷൻ, ഇൻസ്റ്റാഗ്രാം. സോ ഏതിലാണോ ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത് അവർക്ക് അതിൽ പറ്റിയ പരസ്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. ട്വിറ്ററിലാണെന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് ക്ലിക്ക് ഉണ്ട്, ട്വീറ്റ് എൻഗേജ്മെൻറ്റ്സ് ഉണ്ട്, ഫോളോവേഴ്സ് ഉണ്ട്, അവയർനെസ് ഉണ്ട്. ഇപ്പോൾ ക്ലിക്കുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് ദാറ്റ് ഈസ് അവർക്ക് പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ എൻകറേജ് ചെയ്യുക എന്നുള്ള രീതിയിൽ. ട്വീറ്റ് എൻഗേജ്മെൻറ്റ്സ് എന്ന് പറയുന്നത് പ്രൊമോട്ട് ട്വീറ്റ്സ് വിത്ത് ദി ഗോൾ ഓഫ് സ്റ്റാർട്ടിങ് കൺവേഴ്സേഷൻസ് അബൌട്ട് എ ബ്രാൻഡ്. ബ്രാൻഡിനെ കുറിച്ചുള്ള ഒരു കൺവേഴ്സേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അത് കഴിഞ്ഞാൽ പിന്നെ അത് ഒന്നോ രണ്ടോ പർച്ചേസിൽ ഒതുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് അതിനെ ഫോളോ ചെയ്യാം. പിന്നെ ആൾക്കാർക്ക് എന്താ പറയുക, നമുക്ക് ഒരു അവയർനെസ്, ഇടയിലിടയിൽ ഒരു പരസ്യങ്ങളും കാര്യങ്ങളും കൊടുത്ത് നമ്മളിപ്പോഴും ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇന്ന പ്രോഡക്റ്റുകൾ പുതിയത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു അവയർനെസ് പ്രൊവൈഡ് ചെയ്യാം. സ്നാപ്ചാറ്റ് ആഡുകളുണ്ട്, അതിലും അവയർനെസ്, കൺസിഡറേഷൻ, കൺവേഴ്സേഷൻ. ലിങ്ക്ഡ്ഇൻ ഞാൻ പറഞ്ഞു, ബിസിനസ് ടു ബിസിനസ് ബിസിനസ് പീപ്പിൾ യൂസ് ചെയ്യുന്നതാണെന്നുള്ളത്, അതിലും അവയർനെസ്സും കൺസിഡറേഷനും കൺവേഴ്സേഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ യൂട്യൂബ് പരസ്യങ്ങളുണ്ട്, കളക്ട് ലീഡ് അല്ലെങ്കിൽ ഡ്രൈവ് വെബ്സൈറ്റ്, ഇൻക്രീസ്ഡ് പ്രൊഡക്റ്റ്, ബിൽഡ് ബ്രാൻഡ് അവയർനെസ്. എന്തിനാണോ ഏതിനൊക്കെയാണോ, ചില പരസ്യങ്ങൾ 5 seconds, ചില പരസ്യങ്ങൾ 30 seconds, ചില പരസ്യങ്ങൾ 20 seconds ആയിരിക്കും. സോ എത്ര സെക്കൻഡ്സ് അത് നിലനിൽക്കുന്നുണ്ടോ അതിനെ ബേസ് ചെയ്തിട്ടാണ് അതിൻ്റെ ചാർജും കാര്യങ്ങളും വരുന്നത്. പിന്നെ വരുന്നത് പിൻട്രസ്റ്റ് ആഡാണ്. പിൻട്രസ്റ്റ് ഇസ് എ ബിറ്റ് ഡിഫറെൻ്റ് ഫ്രം ഇൻസ്റ്റാഗ്രാം. വിത്ത് ഓവർ പിൻട്രസ്റ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം അത് കുറച്ചും കൂടിയും ഒരു ബെറ്റർ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് പിൻട്രസ്റ്റ്. ഇപ്പോൾ നമ്മൾ എത്രയോ പേര് മോർണിംഗ് വിഷസ്, അതേപോലെ തന്നെ ബർത്ത്ഡേ കോട്ട്സ് എടുക്കാറുണ്ട്, നല്ല ഡിസൈൻസ് നോക്കുന്ന ആൾക്കാരുണ്ട് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ആയിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ജ്വൽസ് നോക്കുന്ന ആൾക്കാരുണ്ട്. അതിൻ്റെ പാറ്റേൺ ഡിസൈൻസ്, പിൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഒരു എക്സ്ട്രാ ഓർഡിനറി, കുറച്ചും കൂടിയും ഒരു ബ്രാൻഡഡ് ആയിട്ട്, അതല്ലാന്നുണ്ടെങ്കിൽ ആപ്റ്റായിട്ടുള്ള കാര്യങ്ങൾ, അത് ആ കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. സോ അതിൽ വേണം, അതിന് ഇഷ്ടം പോലെ മില്യൻസ് ഓഫ് പീപ്പിൾ ആർ ഫോളോയിങ് ഇറ്റ്. സോ അതിലും നമുക്ക് നല്ല അഡ്വർടൈസ്മെൻറ്റ്സ് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് ഏറ്റവും കൂടുതൽ എന്താണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്, കംപ്ലീറ്റ്ലി ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ചിട്ടാണ്. ഹൗ
we are using the digital world എന്നുള്ളതാണ്. സോ ഓൺലൈൻ ആയിട്ടുള്ള കാര്യങ്ങൾ, അതിൽ പരസ്യം കൊടുക്കുന്നതും അല്ലെങ്കിൽ പെർച്ചേസിൽ എൻഡ് ചെയ്യുന്നതും, അതേപോലെ തന്നെ സെയിൽസ് വേണം, നമുക്ക് യൂസ്ഡ് പ്രോഡക്റ്റ് സെയിൽ ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്, ന്യൂ പ്രോഡക്റ്റ് പെർച്ചേസ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്, അതിൻ്റെ റിവ്യൂസ് റേറ്റിംഗ്സ്. നമ്മൾ യൂട്യൂബ് ചാനൽസിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ റിവ്യൂസ് കൊടുക്കാറുണ്ട്. അത് ഏത് പ്രോഡക്റ്റിനായാലും, ചിലപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന നല്ല എന്താ പറയുക, ഹോം പ്രോഡക്ട്സിനായിരിക്കാം, ഓക്കെ, ഹോം അപ്ലയൻസസ് പോലത്തെ പ്രോഡക്റ്റിനായിരിക്കാം, അല്ലെങ്കിൽ ഓട്ടോമൊബൈൽസിനായിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പുതിയ ഫാമുകളിനെ കുറിച്ചിട്ടോ, അല്ലെങ്കിൽ കുക്കിംഗ് ക്ലാസ്സിനെ കുറിച്ചിട്ടോ, അതല്ലാന്നുണ്ടെങ്കിൽ നല്ല ബുക്സിനെ കുറിച്ചിട്ടുള്ള റിവ്യൂസോ, അങ്ങനെ ഇഷ്ടംപോലെ നമുക്കതിൽ റിവ്യൂസ് കിട്ടും. സോ ആൾക്കാർക്ക് ഏതാണോ, എങ്ങനെയാണോ, ഏത് തരത്തിലാണോ വേണ്ടത്, ആ ഇൻഫർമേഷൻസ് അവൈലബിൾ ആണ്. ഇറ്റ് ഈസ് ദ മാറ്റർ എന്താണെന്നുള്ളത്, എന്താണെന്നുണ്ടെങ്കിൽ ഹൗ ഫാർ വി ആർ യൂട്ടിലൈസിങ് ഓൾ ദോസ് ഡിജിറ്റൽ ഫോർമാറ്റ്സ് എന്നുള്ളതാണ്. ഓക്കെ, സോ ഈ ചാപ്റ്റർ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിഷ്ടമായാൽ മാത്രം പോരാ, എൻ്റെ മക്കളത് പഠിക്കും വേണം, കാരണം ഇതിലെ ടെക്നിക്സ് വരുന്നുണ്ട്, മെത്തേഡുകൾ വരുന്നുണ്ട്, ടൈപ്സ് വരുന്നുണ്ട്. സോ ഇതിൽ എത്രത്തോളം നിങ്ങൾക്ക് ഏതൊക്കെ ഭാഗങ്ങളാണ്, അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പോൾ നമുക്ക് ഏകദേശം ഓരോ ഇത് എടുത്തു പോകുമ്പോഴും ഞാൻ പറയുന്നുണ്ട്, ഇത് 4 മാർക്സിനാണോ, SA-ക്കാണോ, 2 മാർക്സിന് പറ്റിയതാണോ എന്നുള്ളൊരു വിധം ഞാൻ ചാപ്റ്റർ എടുക്കുമ്പോൾ തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. ഓക്കെ, ഈ ഒരു ക്ലാസ്സോട് കൂടിയിട്ട് നമ്മുടെ പ്രൊഫഷണൽ ബിസിനസ് സ്കിൽസ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഒരു ക്ലാസ്സും കൂടി നമുക്ക് വയ്ക്കാം, ആ ക്ലാസ്സിൽ നമ്മുടെ ഓവറോൾ റിവിഷൻ. ഓക്കെ, അപ്പോൾ എത്രത്തോളം നമ്മുടെ ഓരോ ചാപ്റ്റേഴ്സിനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതെല്ലാം ഇമ്പോർട്ടൻ്റ്, നമ്മൾ കുറച്ചും കൂടി കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഏതൊക്കെയാണ്. നമുക്കിത് എന്തായാലും പുതിയ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ വർഷം. ഇത് നമുക്ക് പ്രൊഫഷണൽ ബിസിനസ് സ്കിൽസിൽ നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്നും തന്നെ നമുക്ക് റെഫർ ചെയ്യാനില്ല, ഇറ്റ്സ് കംപ്ലീറ്റ്ലി ന്യൂ ടു അസ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഓരോ ചാപ്റ്ററിലും ഏകദേശം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഏതായിരിക്കും, ഏതാണ് നമ്മൾ കൂടുതൽ സ്ട്രെസ് ചെയ്യേണ്ടത്, ഏതാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ 2 മാർക്സും 4 മാർക്സും അതേപോലെ തന്നെ SA ക്വസ്റ്റ്യൻസ് മാത്രമേ എൻ്റെ മക്കൾക്കുള്ളൂ, നിങ്ങൾക്ക് 1 വേർഡായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും തന്നെ ഇപ്പോൾ ഇല്ല, അതൊക്കെ നമുക്ക് സ്റ്റോപ്പ് ചെയ്തേക്കണം, ആ പാറ്റേൺ ഇല്ല. പക്ഷേ 100-ൽ 100 മേടിക്കാൻ വിചാരിച്ചു കഴിഞ്ഞാൽ കിട്ടും, ആ ടൈപ്പിലാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉള്ളത്. അപ്പോൾ ആ രീതിയിലൊക്കെ ഒന്നും കൂടി പ്ലാൻ ചെയ്ത് നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ, കാരണം ഇത് പഠിച്ച് പോയിൻറ്സ് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക, അപ്പോൾ ഈ പോയിൻറ്സിനെ ഡെവലപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, അപ്പോൾ ഓരോ ചാപ്റ്റർ പഠിക്കുമ്പോഴും അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം ഏതാണ്, അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള പോയിൻറ്സ് എന്തൊക്കെയാണ്, അങ്ങനെ നമ്മൾ ഗ്രൂപ്പ് ഔട്ട് ചെയ്ത് പഠിക്കുക, എഴുതി പഠിക്കുക, കേട്ടോ. അപ്പോൾ ഓരോ ചാപ്റ്റർ എടുക്കുക, ആ ചാപ്റ്ററിൽ ഇന്നിന്ന കാര്യങ്ങളാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങൾക്കും റിലേറ്റ് ചെയ്തിട്ടുള്ള അതിൻ്റെ സബ് പോയിൻറ്സ്, ഓക്കെ, അങ്ങനെ പഠിക്കുമ്പോൾ കൂടുതൽ ഓർമ്മയിൽ നിൽക്കാനും അതേപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ സാധിക്കും. ഓക്കെ, സോ താങ്ക് യു, സീ ഇൻ ദ നെക്സ്റ്റ് റിവിഷൻ ക്ലാസ്.